So yes, hi, hello, welcome everyone, and now you're watching RGR45. But GT5 is a power pack episode. It's okay, we have to go to the Hill Valley Church. Okay guys, we have to go to the owner of the church. We have to go to the place where we have to go. We have to go to the priest. We have to go to the place where we have to go. We have to go to the church and go to the place where we have to go. Okay guys, we have to go to the city. We have a clock tower building. മാത്രമേ നമുക്ക് നമ്മുടെ ടവറിനെ നമ്മുടെ മിലിറ്ററി കണ്ടി തിരിച്ചു തരത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മളിപ്പോ പെട്ട് കിടക്കുവാണ്. അതാണ് ഇപ്പോൾ ഉള്ള മെയിൻ സീൻ എന്ന് പറഞ്ഞിരിക്കുവാണെങ്കിൽ ഇതാണ് അപ്പോൾ ഹിൽ വാലി ചർച്ച് എന്നുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ. ഇനി ഇതിന്റെ ഏകദേശത്തിന്റെ എവിടെയെങ്കിലൊക്കെ ആയിട്ടായിരിക്കണം ചിലപ്പോൾ ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് നമുക്കൊന്നും തന്നെ പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്നാൽ ലെസ്റ്ററിനെ വിളിച്ചിട്ട് ജസ്റ്റ് ക്ലോക്ക് ടവറിന്റെ അടുത്തോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ലെസ്റ്ററിനോട്. ഓക്കെ, അപ്പൊ ലെസ്റ്റർ എന്തായാലും ജസ്റ്റ് നമുക്ക് എന്തായാലും നേരെ ക്ലോക്ക് ടവറിന്റെ അടുത്ത് തന്നെ പോകാന്നാണ് പറഞ്ഞത്. നമ്മുടെ സിറ്റിയിൽ തന്നെയാണ്. അപ്പൊ നമുക്ക് ആ ഒരു ലൊക്കേഷനിൽ എത്തിയാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ക്ലോക്ക് ടവറിന്റെ മുകളിലാണ് ഏതൊരു ബിൽഡിംഗിലാണ് പുള്ളിക്കാരൻ താമസം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലും നല്ല രീതിയിൽ തന്നെ തപ്പി നോക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കുക. പിന്നെ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്തേക്കുക. ഈസ് ഓക്കെ, അപ്പൊ നമ്മൾ ഡെയിലി വെബ് സീരീസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ നിങ്ങൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ മാക്സിമം അങ്ങോട്ട് തന്നേക്കുക. റോഡ് ടു 25K ഫാമിലിയാണ്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പുതുതായി വന്നവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക്ഔട്ട് ചെയ്തേക്കുക. ഓക്കെ, അപ്പൊ നമ്മളെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറഞ്ഞാണെങ്കിൽ 1400 ആണ്. അപ്പൊ എന്തായാലും ലൈക്ക് ടാർഗറ്റും കാര്യങ്ങളിലേക്കൊക്കെ എത്തിക്കാൻ പറ്റിയേക്കുക, ശ്രമിച്ചേക്കുക. ഓക്കെ, പിന്നെ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടാണ്, എന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ടാവും. ജസ്റ്റ് പനിയും കാര്യങ്ങളൊക്കെയാണ്. എന്തൊക്കെയാണ് സംഭവിച്ചത് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഓക്കെ, അപ്പൊ ഇത് ജസ്റ്റ് എപ്പോൾ മാറുന്നുള്ള കാര്യം എന്ന് അറിഞ്ഞൂടാ. എന്തായാലും അതുകൊണ്ടാണ് വീഡിയോക്കൊക്കെ ചിലപ്പോൾ ലെങ്ത്തും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. എന്തായാലും മാക്സിമം ജസ്റ്റ് ക്ഷമിച്ചേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ നമ്മുടെ സിറ്റിയിലെ ലൊക്കേഷനിലേക്ക് തന്നെ വിട്ടേക്കാം. അതിന് ശേഷം വേണം നമുക്ക് ജസ്റ്റ് ലാസ്ലോൻ്റെ അനിയനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരൻ ജസ്റ്റ് നല്ല രീതിയിൽ തന്നെ ഈ ചർച്ചും കാര്യങ്ങളൊക്കെ കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്താ സംഭവിച്ചെന്നുള്ള കാര്യമൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അതിന് ശേഷം പുള്ളിക്കാരൻ ജസ്റ്റ് വിറ്റ് ഗവൺമെന്റിന് വേണ്ടി പോയേക്കുവാണ്. അതിൻ്റെ ശേഷം ഒരു ഒളിവിൽ നിൽക്കുന്ന പോലെയാണ് പുള്ളിക്കാരൻ ഇപ്പോൾ നിൽക്കുന്നതെന്നാണ് നമ്മുടെ പ്രീസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെന്താ ജസ്റ്റ് നമ്മുടെ വീടിൻ്റെ ലൊക്കേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ജസ്റ്റ് ഈ വീട്ടിലോട് ഇപ്പോൾ കയറാനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഇല്ല. എന്തായാലും നമ്മൾ പിന്നീട് ഒരിക്കലും നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും. നമ്മുടെ കാറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു വീട്ടിലാണ്. അപ്പോൾ ഈ ഒരു വീടും കാര്യങ്ങളും നമ്മൾ വാങ്ങിയൊന്നും കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ ന്യൂ മാൻഷൻ വാങ്ങിയ ഒരു വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒക്കെ ഒന്ന് ചെക്ക്ഔട്ട് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ആ ഒരു ലൊക്കേഷനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സിറ്റിയിൽ ഇവിടെ ഈ ഒരു ലൊക്കേഷനിൽ എവിടെയാണ് ആ ഒരു ക്ലോക്ക് ടവറും കാര്യങ്ങളൊന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ പ്രീസ്റ്റ്. എന്തായാലും നമുക്ക് ജസ്റ്റ് തപ്പി നോക്കാം. അപ്പോൾ ഒരു വലിയൊരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കാനാണ് ചാൻസ്. അതിന് മുകളിൽ എന്തെങ്കിലും ക്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അതുകൊണ്ടായിരിക്കണം ആ ക്ലോക്ക് ടവർ ബിൽഡിംഗ് എന്നാണ് ആ ഒരു ബിൽഡിങ്ങിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ അവിടെ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിൽ ഒരു ക്ലോക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഇവിടെ നിർത്തിയിട്ട് നമുക്ക് ജസ്റ്റ് ക്യാമറയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒന്ന് സൂം ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അത് തന്നെ അവനാണ് ചാൻസ് എന്ന് തോന്നുന്നത്. എന്തായാലും ഇതൊരു പോലീസ് സ്റ്റേഷനാണ് തോന്നുന്നത്. നമുക്ക് കുറച്ച് മുന്നോട്ടേക്ക് തന്നെ നിർത്തി വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ജസ്റ്റ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് ക്യാമറയും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കി നോക്കാം. അതാവാനാണ് ചാൻസ്. കാരണം നല്ല രീതിയിലൊരു ക്ലോക്കും കാര്യങ്ങളും നമ്മൾ വലിയൊരു ഹൈറ്റ് കാണുന്നുണ്ട്. ഇതിൻ്റെ മണ്ടയിൽ എവിടെയാണ് പുള്ളിക്കാരൻ താമസിക്കുന്നതെന്നുള്ളത് നമുക്ക് അറിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇത് തന്നെയാണ് ക്ലോക്ക് ടവർ. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു ചെറിയൊരു ബിൽഡിംഗ് പോലെ ഒരു സാധനവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. മിക്കവാറും അത് തന്നെ ആയിരിക്കാനാണ് ചാൻസ് പുള്ളിക്കാരൻ താമസിക്കുന്നത്. ഇതിൻ്റെ മണ്ടയിലേക്ക് എങ്ങനെ കയറുന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാം. എന്തായാലും നമുക്ക് പുള്ളിക്കാരനെ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ കുറച്ച് ഹാക്കേഴ്സിൻ്റെ അടുത്ത് നിന്ന് കുറേ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ നമ്മൾ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സീനും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ലെസ്റ്ററിന് കൂടെ അതിനോട് ഒരു ഉപയോഗം കാര്യങ്ങളും ഇല്ലയെന്ന് തന്നെയാണ് ലെസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് പെട്ടിട്ടുള്ളത്. നമുക്ക് ഇനി കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണമെങ്കിൽ പുള്ളിക്കാരനോട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കണം. കാരണം പുള്ളിക്കാരനായിരുന്നു ആ ഒരു ചർച്ചും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡയമണ്ട്സിനെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇങ്ങനെ അടുത്ത് ഉണ്ടാവാനാണ് ചാൻസ്. ഡയമണ്ട്സിൻ്റെ ലൊക്കേഷനും അപ്പോൾ പുള്ളിക്കാരനെ എങ്ങനെ കിട്ടും എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. അതാണ് മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മണ്ടേക്ക് കയറുന്ന എങ്ങനെയാണ്, ഈ ഒരു സ്റ്റെപ്പ് പോയി കയറാൻ പറ്റുമെന്ന് പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് നല്ല രീതിയിൽ തന്നെ മൂഞ്ചിയിട്ടുണ്ട്. ആ ഒരു സ്റ്റെപ്പ് പോയി നമുക്ക് കയറാൻ പറ്റത്തില്ല. എങ്ങനെയാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറുക എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. ഒരു ഹെലികോപ്റ്റർ കാര്യങ്ങളൊക്കെ കിട്ടിക്കുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ആ ഒരു ബിൽഡിങ്ങിൻ്റെ മണ്ടേ കൊണ്ടുപോയിട്ട് ലാൻഡ് ചെയ്യിക്കായിരുന്നു. എന്തായാലും അടിയത്തെ ഡോറും കാര്യങ്ങളൊക്കെ ലോക്ക്ഡ് ആണ്, നമുക്ക് ഒരു വഴിയും ഇല്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ മണ്ടേ തന്നെ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തിനാണ് ഇവിടെ വന്ന് താമസിക്കുന്നത് നമുക്ക് അറിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരുത്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ജസ്റ്റ്
ജസ്റ്റ് ഒരു ഹെലികോപ്റ്ററിന്റെ കാര്യം എന്തായാലും പുള്ളിക്കാരനോട് ചോദിച്ചു നോക്കാം. ഓക്കെ സാർ, നമ്മൾ എന്താ ജസ്റ്റ് ഹെലികോപ്റ്ററിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു പുള്ളിക്കാരൻ അറിയത്തില്ല അപ്പൊ എന്തിനാണ് ഹെലികോപ്റ്റർ എന്നുള്ള കാര്യമൊക്കെയാണ് പുള്ളിക്കാരൻ ജസ്റ്റ് നമ്മളോട് ചോദിക്കുന്നത്. എന്തായാലും നമ്മൾ ജസ്റ്റ് ഓടിച്ച് വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം പുള്ളിക്കാരൻ ജസ്റ്റ് നമ്മളോട് ചോദ്യം കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് ആ ഒരു ബിൽഡിങ്ങിലേക്ക് എങ്ങനെയും കയറാൻ പറ്റുമോ നമുക്ക് എന്തായാലും നോക്കിയേക്കാം. അതിന്റെ മണ്ടേക്ക് എത്തുന്നതാണ് ഭയങ്കര റിസ്ക് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു സ്റ്റെയറും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഈ ഒരു ബിൽഡിങ്ങിന്റെ മണ്ടേ കയറിയിട്ട് നമുക്ക് പയ്യെ അങ്ങോട്ടേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കയറി പോകാനുള്ള സ്റ്റെയർസും കാര്യങ്ങളും ഉണ്ടോ എന്ന് എങ്ങനെയെങ്കിലുമൊക്കെ നോക്കിയേക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ജസ്റ്റ് ഇതിന്റെ മണ്ടയിലോട്ട് തന്നെ പയ്യെ തന്നെ കയറിയിട്ടുണ്ട്. നമ്മുടെ ലെസ്റ്ററും കൂടി ഇങ്ങോട്ടേക്ക് വന്ന കാര്യങ്ങളൊക്കെ സെറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ ലാമർ വിളിച്ചിട്ടുണ്ടായിരുന്നു ബെന്നിയും, പിന്നെ നമുക്ക് കുറച്ച് കാറിന്റെ കുറച്ച് ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ ലംബോർഗിനിന്റെ മൊറേൽഗോ എന്ന് പറഞ്ഞ മോഡലും കാര്യങ്ങളൊക്കെ സെയിലായിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഡെലിവറിയും കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കണം. അപ്പോൾ ഈ ഒരു വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമുക്ക് അത് ചെയ്തു കൊടുക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമുക്ക് ഡയമണ്ട്സിന്റെ ബാക്ക് തന്നെ പോയിക്കോണേ നമ്മൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഡൾ ആവും. ഓക്കെ, അപ്പോൾ ലെസ്റ്ററും ജസ്റ്റ് ഇതിന് മുകളിലേക്ക് തന്നെ കയറിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കയറിയാൽ അപ്പുറത്തെ സൈഡിക്ക് എത്താൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ജസ്റ്റ് പയ്യെ തന്നെ കയറുന്നുണ്ട് ഗൈസ്. ഓ എൻ്റെ മോനെ സീന്. എന്തായാലും ഈ ഒരു ഡയമണ്ടും കാര്യങ്ങളും കിട്ടുവാണെങ്കിൽ നമുക്ക് അത് കൊടുത്താലും നമ്മളെ ട്രവറിനെ കിട്ടത്തുള്ളൂ. പുള്ളിക്കാരൻ നല്ല രീതിയിൽ തന്നെ ആയിരിക്കും ടോർച്ചർ ചെയ്തുകൊണ്ട് നിൽക്കുന്നതെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു ഹെലികോപ്റ്റർ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ ജസ്റ്റ് ക്യാമറയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെ ഒരു ഹെലികോപ്റ്ററും കാര്യങ്ങളും ഒരു ഹെലിപ്പാഡും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് എൻ്റെ മോനെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ ഒരു ഹെലികോപ്റ്ററിലേക്ക് എത്താൻ കഴിഞ്ഞു പോകണമെങ്കിൽ നമുക്ക് ആ ഒരു ബിൽഡിങ്ങിൻ്റെ മണ്ടയിലോട്ട് കയറാൻ പറ്റും. എന്തായാലും കാര്യങ്ങളൊക്കെ സേഫ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ഇവിടെ ഒരു സ്റ്റെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ജസ്റ്റ് ഇതിലൂടെ തന്നെ ഇറങ്ങിയേക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ അറിയുന്നുണ്ടെങ്കിൽ സബ് ചെയ്തേക്കാം. നമ്മൾ റോട്ട് 25K ഫാമിലിയാണ്. പിന്നെ എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിന് നിങ്ങൾ തന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേറെ ലെവലാണെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മുടെ ഫസ്റ്റ് ചാനലിന് ചെറുതായിട്ടൊരു സീനും കാര്യങ്ങളൊക്കെ സംഭവിച്ചപ്പോൾ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പ്ലേ ബട്ടൻ്റെ കാര്യം ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതുകൊണ്ടാണ് അപ്ഡേഷനും കാര്യങ്ങളും നടത്താത്തത്. നമുക്ക് എന്തെങ്കിലും സംഭവം ന്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ ഞാൻ ജസ്റ്റ് അപ്ലോഡ് എന്താ പറയുക അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ ആദ്യത്തെ വാരി തന്നെയാണ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്ന് ലെസ്റ്റർ ഒന്ന് വേഗം വന്ന് നമുക്ക് എന്തായാലും പുള്ളിക്കാരൻ ജസ്റ്റ് ആ ഒരു ബിൽഡിങ്ങിൻ്റെ മണ്ടയിൽ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. അവിടെ ചെറുതായിട്ടൊരു റൂമും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ ജസ്റ്റ് ഹെലികോപ്റ്ററിലേക്ക് തന്നെ കയറിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതിൻ്റെ മണ്ടേ കൊണ്ടുപോയി ലാൻഡ് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. നമ്മൾ ജസ്റ്റ് ലാൻഡ് ചെയ്യിക്കുന്ന പോലെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ആ ക്ലോക്കിൻ്റെ ബിൽഡിങ്ങിൻ്റെ മണ്ടയിൽ നമുക്ക് ലാൻഡ് ചെയ്യിക്കാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ അടിയിലോട്ട് ഇറങ്ങാൻ പിന്നെ സ്റ്റെയർസും കാര്യങ്ങളും ഇല്ല. നമുക്ക് അതിൻ്റെ സൈഡിലായിട്ട് എവിടെയെങ്കിലും ഈ ഒരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യിക്കാൻ പറ്റുമോ എന്നാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എൻ്റെ മോനെ സീന്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ആ ക്ലോക്കിൻ്റെ മണ്ടത്ത് ബിൽഡിങ്ങിൻ്റെ ജസ്റ്റ് ഒന്ന് ഇടിച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഈ ഒരു സൈഡിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ലാൻഡ് ചെയ്യിക്കുക. നമ്മുടെ ഫാനും കാര്യങ്ങളൊക്കെ ആ ബിൽഡിങ്ങിൽ തട്ടും വാണ് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വരിക. ചിലപ്പോൾ ഫാൻ പൊട്ടിപ്പോകാൻ തന്നെ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് ഈ ഭയങ്കരമായിട്ടുള്ള ഒരു പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് പയ്യെ തന്നെ ഈ സൈഡിലോട്ട് ലാൻഡ് ചെയ്തേക്കാം. അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ജസ്റ്റ് പയ്യെ തന്നെ കയറി പിടിച്ചിട്ടുണ്ട് എൻ്റെ മോനെ സീന്. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ജസ്റ്റ് സേഫ് ആയിട്ട് ഒരു വിധത്തിലൊക്കെ ലാൻഡ് ചെയ്തിട്ടുണ്ട് വേണം പറയാൻ വേണ്ടി. അപ്പോൾ ഇവിടെയൊക്കെ ലാൻഡ് ചെയ്യിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. നല്ല രീതിയിൽ തന്നെ നമ്മൾ ജസ്റ്റ് കൺട്രോൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഇത്രയും ചെറിയൊരു ഏരിയയിൽ നമുക്ക് ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ ലാൻഡ് ചെയ്യിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ജസ്റ്റ് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു ബിൽഡിങ് തോന്നുന്നുണ്ട്. പുള്ളിക്കാരൻ ജസ്റ്റ് ലാസ്റ്റോൻ്റെ അനിയൻ ചിലപ്പോൾ ഇതിലായിരിക്കും താമസിക്കുന്നത്. എന്തായാലും പുള്ളിക്കാരൻ ജസ്റ്റ് ഒരു ഹൈഡ് ഔട്ട് പോലെയാണ് താമസിക്കുന്നത്. ജസ്റ്റ് ഒളിവിലാണെന്ന് തോന്നുന്നു എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മൾ ജസ്റ്റ് ഗണ്ണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഇവിടെ കവർ എടുത്ത് നിൽക്കുവാണ്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറണം. ഓക്കെ, സമയം നമ്മളെന്താ ജസ്റ്റ് ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പോകുന്നു എൻ്റെ മോനെ. അപ്പോൾ അത്യാവശ്യം ഹൈഡ് ഔട്ട് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ അത്യാവശ്യം വലിയ രീതിയിലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ ഒരു അങ്ങേര് തന്നെ അവിടെ കിടക്കുന്നുണ്ട് തോന്നുന്നു. നമുക്ക് എന്താ ജസ്റ്റ് പയ്യെ പോകാൻ സൗണ്ടും കാര്യങ്ങളും ഉണ്ടാക്കാണ്ട് പുള്ളിക്കാരനെ ജസ്റ്റ് എയിം ചെയ്ത് നിർത്തിയേക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ജസ്റ്റ് എയിമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ ജസ്റ്റ് എന്തൊക്കെയോ സംഭവം കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കുവാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ ഒന്നും ചെയ്യരുത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഗണ്ണും കാര്യങ്ങളൊക്കെ ജസ്റ്റ് എടുത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ജസ്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരു ഫണ്ടും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ തന്നെ കൊടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം നമുക്ക് ഫണ്ടിൻ്റെ അല്ല, നമുക്ക് ഡയമണ്ടും കാര്യങ്ങളും കൊണ്ട് കിട്ടേണ്ടതും കാര്യങ്ങളും അല്ല. അത് മാത്രമൊന്നല്ല, പക്ഷേ നമുക്ക് നമ്മുടെ ട്രവറിൻ്റെ ജീവൻ മാത്രമാണ് നമുക്ക് വലുത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര ക്യാഷും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരന് വേണ്ടി കൊടുക്കാനും തയ്യാറാണ്. നമ്മൾ പുള്ളിക്കാരൻ പറയുന്ന മാതിരി തന്നെ നമ്മൾ ചെയ്യും. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ $10 million കാര്യങ്ങളൊക്കെ പുള്ളിക്കാരന് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഈ സംഭവം കാര്യങ്ങളൊന്നും വെച്ച് നിന്നിട്ട് കാര്യമില്ല. നമ്മളെന്തായാലും ജസ്റ്റ് അഗ്രി ചെയ്തേക്കുവാണ്. $10 million കാര്യങ്ങളൊക്കെ തന്നേക്കുവാണ്.
ഡയമണ്ട്സിന്റെ പ്ലാന്റിങ് പ്ലാൻസും കാര്യങ്ങളൊക്കെ പുള്ളിക്കാർ തരുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ലെസ്റ്റർ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് ജസ്റ്റ് ബാങ്ക് പോയിട്ട് ക്യാഷും കാര്യങ്ങളും എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ബാങ്കിലേക്ക് പോയേക്കാം. അപ്പോൾ ക്യാഷും കാര്യങ്ങളും കൊടുത്താൽ മാത്രമേ പുള്ളിക്കാരൻ ജസ്റ്റ് പ്ലാനും കാര്യങ്ങളൊക്കെ പറയത്തുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ ജസ്റ്റ് ഇങ്ങോട്ടേക്ക് മാറിയതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ പലതരത്തിലുള്ള ഹാക്കേഴ്സും പലതരത്തിലുള്ള ഗാങ്സും ഗവൺമെൻറ് ഒക്കെ പുള്ളിക്കാരൻ്റെ പുറകെ തന്നെ ആയിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല നല്ല രീതിയിൽ തന്നെ ക്യാഷും കാര്യങ്ങളും ആ ഡയമണ്ടിന് വേണ്ടിയിട്ടായിരുന്നു പുള്ളിക്കാരൻ്റെ ബാക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം പുള്ളിക്കാരൻ ജസ്റ്റ് അവിടുന്ന് സ്കിപ്പ് ആയതാണെന്ന് വേണം പറയാൻ വേണ്ടി. എൻ്റെ മോൻ, അങ്ങനെയാണ് പുള്ളിക്കാരൻ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മണ്ടയിലേക്ക് താമസം മാറിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ എങ്ങനെ ഇങ്ങേക്ക് ഈ ഒരു ബിൽഡിങ്ങിനുള്ള സെറ്റപ്പും കാര്യങ്ങളും കിട്ടി എന്നുള്ള അറിഞ്ഞുകൂടാ. ഈ ഒരു ക്ലോക്ക് ടവറിൻ്റെ മുതലാളിയോ ആരെങ്കിലും ഒക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും റിലേറ്റീവ്സോ കാര്യങ്ങളൊക്കെ. എങ്ങനെ ഈ ഒരു ബിൽഡിംഗ് സെറ്റപ്പും കാര്യങ്ങളും ഇതിൻ്റെ മണ്ടേ ഉണ്ടാക്കിയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇത് ഇപ്പോഴും ഒരാൾക്ക് പോലും അറിയാത്തൊരു സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ഈ ഒരു ഹെലികോപ്റ്ററും കാര്യങ്ങളും നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ലാൻഡ് ചെയ്യിക്കണം നമ്മുടെ കാറിൻ്റെ അടുത്ത്. അതിന് ശേഷം വേണം നമുക്ക് ജസ്റ്റ് ബാങ്കിലോട്ട് പോയിട്ട് ആ ഒരു $10 million കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാനും കാര്യങ്ങൾക്കും വേണ്ടി $10 million കാര്യങ്ങളും എന്നൊക്കെ പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഹൈ എമൗണ്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്കത് കൊടുത്തേ പറ്റത്തുള്ളൂ. അതില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ട്രവറിനെ രക്ഷിക്കാൻ പറ്റില്ല. എൻ്റെ മോൻ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു വിധത്തിലൊക്കെയാണ് ഈ ഹെലികോപ്റ്റർ ഇവിടെ കൊണ്ടുവന്ന് ലാൻഡ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഓ, എൻ്റെ മോൻ, അപ്പോൾ ഒരുത്ത ക്യാമറ എടുത്ത് നിൽക്കുന്നുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട് നമ്മളെന്തായാലും ജസ്റ്റ് പുള്ളിക്കാരൻ ജസ്റ്റ് ക്യാമറയും കാര്യങ്ങളൊക്കെ എടുത്ത് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തേക്കോണം. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ജസ്റ്റ് തിരിച്ചു വരുമ്പോൾ നിന്നെ അവിടെ കണ്ടേക്കരുത്, എനിക്ക് പൊക്കോണം ബോധം വരുമ്പോൾ. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരൻ ജസ്റ്റ് ബോധം കാര്യങ്ങളൊക്കെ പോയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് നേരെ നമ്മുടെ ബാങ്കിലോട്ട് തന്നെ പോയേക്കാം. അതിന് ശേഷം വേണം നമുക്ക് ജസ്റ്റ് ഡോളറും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാൻ വേണ്ടി. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് കാറിൻ്റെ സെയിലിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ബിസി ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ആണെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ നമ്മുടെ ബാങ്കിലോട്ട് തന്നെ കത്തിച്ച് വിട്ടേക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, സീന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എന്താ ജസ്റ്റ് എൻ്റെ മൂന്ന്, അപ്പോൾ രണ്ടാളും കൂടി ഇപ്പോൾ തന്നെ കൊണ്ടുവന്ന് നമ്മളെ സാൻഡ്വിച്ച് ആക്കിയെന്ന് വേണം പറയാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ജസ്റ്റ് ഫ്ലീക്ക ബാങ്കിൻ്റെ ലൊക്കേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ $10 million കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഈ ഒരു ബാങ്കിൽ എടുക്കാൻ ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാ. ഒരു ഹ്യൂജ് എമൗണ്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് എന്തായാലും ജസ്റ്റ് ചോദിച്ച് നോക്കാം, എന്തായാലും ചിലപ്പം വേറെ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ കൊണ്ടുവരേണ്ടി വരും. എന്തായാലും നമ്മൾ ഇത്ര പെട്ടെന്ന് കുറച്ച് ഇത്രയും വലിയ എമൗണ്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇങ്ങനോട് ആദ്യം തന്നെ പോയി ചോദിച്ച് നോക്കാം എമൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നുള്ള കാര്യമൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. $10 million കാര്യങ്ങളൊക്കെ എടുക്കുന്ന വരെ നമ്മളോടൊന്ന് ജസ്റ്റ് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ ആവുന്നതാണ് പുള്ളിക്കാരൻ ജസ്റ്റ് നമ്മളോട് കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്താ ജസ്റ്റ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ അവന്മാർ ക്യാഷും കാര്യങ്ങളൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും $10 million കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഈ ഒരു ക്യാഷും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ആ ലേസ്ലോൻ്റെ അനിയൻ തന്നെ കൊടുക്കണം. എന്നാലും പുള്ളിക്കാരൻ ജസ്റ്റ് നമുക്ക് ഡയമണ്ട്സിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ വരച്ച് തരത്തുള്ളൂ. ആ ഒരു പ്ലാനും കാര്യങ്ങളും കിട്ടിയാൽ മാത്രമേ നമുക്ക് ഡയമണ്ട് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സിറ്റിയിൽ ഒരുപാട് ഒരുപാട് ഗാങ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ ഡയമണ്ടിൻ്റെ പുറകെ നടക്കുന്നത്. ഗാങ്സ് മാത്രമല്ല, നമ്മളെ മിലിട്ടറി കേണലും ഗവൺമെൻറ് പ്രസിഡൻറ്റിനും വരെ ആ ഒരു ഡയമണ്ട്സും കാര്യങ്ങളും മേലെ ഒരു കണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കോസ്റ്റ്ലി ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ ആണെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ആ ട്രവറിനെ രക്ഷിക്കണം. അതിൻ്റെ ശേഷം നമുക്ക് ആ ഒരു ഡയമണ്ടിന് നമ്മുടെ കയ്യിലേക്ക് വരുന്ന എന്തെങ്കിലും പ്ലാനും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ആ ഡയമണ്ട് അടിച്ച് മാറ്റാൻ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ ഇടണം. ഗൈസ്, ഓക്കെ, പക്ഷേ നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ട്രവറാണ്. ട്രവറിനെ വിട്ടിട്ട് നമുക്ക് ഒന്നും തന്നെ കിട്ടണ്ട. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ജസ്റ്റ് ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഈ ഒരു ഹെലികോപ്റ്റർ എടുത്തിട്ട് തന്നെ തിരിച്ചതിൻ്റെ മേഖലയിലേക്ക് തന്നെ കയറിയേക്കാം. അപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള പണിയാണ് ഈ ഒരു ഹെലികോപ്റ്റർ കൊണ്ടുപോയിട്ട് അവിടെ ലാൻഡ് ചെയ്യിക്കുക എന്നുള്ളത്. അത് മാത്രമേ ഈ ഒരു സംഭവത്തിൽ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ജസ്റ്റ് ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ തട്ടാണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് മേലോട്ട് തന്നെ കയറ്റിയേക്കാം. ഓക്കെ, എൻ്റെ മോനെ, അപ്പോൾ ഇങ്ങനെ വേണം ആദ്യം വേണം സമ്മതിക്കാൻ വേണ്ടി. ഇതിൻ്റെ മണ്ടേ കൊണ്ടുവന്ന ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് ചിലപ്പോൾ പുള്ളിക്കാരൻ ജസ്റ്റ് ഈ ഒരു ഫ്ലാറ്റിലൂടെ തന്നെ ആയിരിക്കും കയറുന്നോ ഇറങ്ങുന്നോ ഒക്കെ തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ജസ്റ്റ് കൊണ്ടുപോയിട്ട് നമ്മളെ ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കൊണ്ടുപോയി ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു വിധത്തിൽ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാൻ വേണ്ടി. ഓക്കെ, നമ്മളെന്താ ജസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് അവിടെ പോയതിൻ്റെ ശേഷം നമുക്ക് ജസ്റ്റ് ബാക്കി പ്ലാൻസും കാര്യങ്ങളൊക്കെ വരയ്ക്കാൻ വേണ്ടി പറഞ്ഞേക്കാം. ഓക്കെ, എൻ്റെ മോനെ, അപ്പോൾ വേറെ ലെവലാണെന്ന് വേണം പറയാൻ വേണ്ടി. പിന്നെ നമ്മുടെ സെക്കൻഡ് ഷോറൂമിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കാറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ലംബോർഗിനൊക്കെ ഏകദേശം വിറ്റ് പോയിട്ടുണ്ടെന്ന് വേണം പറയാൻ വേണ്ടി. ഓക്കെ, നമ്മൾ എന്തായാലും ക്യാഷും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പ്ലാനും കാര്യങ്ങളൊക്കെ വരയ്ക്കാനായിരിക്കണം. ഓക്കെ, നമ്മൾ എന്തായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ക്യാഷും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ കയ്യിൽ എന്തൊക്കെയോ മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കണം. എന്തൊക്കെ പ്ലാനും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരൻ നേരെ നമുക്ക് കുറച്ച് പ്ലാൻസും കാര്യങ്ങളൊക്കെ ബോർഡിൽ തന്നെ വരച്ച് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ലൊക്കേഷനിൽ ഒരു അഞ്ചാറ് ലൊക്കേഷൻ ഉണ്ട്. ആ ഒരു ലൊക്കേഷനിൽ എവിടെയെങ്കിലുമൊക്കെ ഡയമണ്ട്സ് ഉണ്ടാവാനാണ് ചാൻസ് എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ അഞ്ച് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഏതാണ് പുള്ളിക്കാരൻ ജസ്റ്റ് ബോർഡിൽ വരച്ചിട്ടുണ്ട്. എൻ്റെ മോനെ, അപ്പോൾ പ്ലാനും കാര്യങ്ങളൊക്കെ ഏകദേശം റിവീൽഡ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ. നമ്മൾ ജസ്റ്റ് അത് കണ്ടു പോയിട്ട് ഡിഗ് ചെയ്തെടുക്കണം. അവിടെ പോയിട്ട് ആ ഒരു ഏരിയ പോയിട്ട് കുഴിച്ചെടുക്കണം. അപ്പോൾ അഞ്ച് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ,
അതർവൈസ് അപ്പോൾ നമ്മുടെ ലെസ്റ്റർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ ആ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഡിഗ് ചെയ്ത് തുടങ്ങണം. കാരണം കുറേ ഗാങ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറകെ ഉണ്ട്. അപ്പോൾ അവന്മാർ ചിലപ്പോൾ അവിടെ എത്താനും ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കേ, അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു ലംബോർഗിനി മൊറാൽഗോ എന്ന് പറഞ്ഞ മോഡലും കാര്യങ്ങളും നമുക്ക് ജസ്റ്റ് ഒന്ന് സെയിൽ ചെയ്യണം. അത് സെയിൽ ചെയ്താലേ നമുക്ക് നല്ല രീതിയിൽ ക്യാഷും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അതിൻ്റെ ശേഷമാണ് നമ്മൾ ജസ്റ്റ് ഇത് ഈ ഒരു ഡയമണ്ട് ഹണ്ടിന് വേണ്ടി നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. എന്തായാലും അത് ഭയങ്കര റിസ്ക്കും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഡയമണ്ട് ഹണ്ടും കാര്യങ്ങളൊക്കെ. ഇനി എത്ര ഗാങ്സും കാര്യങ്ങളൊക്കെ ആ ഡയമണ്ടിൻ്റെ പുറകെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടെ. എന്തായാലും നമുക്ക് മൈക്കിളിനോടും ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് സംസാരിക്കണം. അപ്പോൾ മൈക്കിൾ ജസ്റ്റ് ഷോറൂമിലുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലെസ്റ്റർ ഇവിടെ. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരൻ ജസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഈ ഒരു ഹെലികോപ്റ്റർ നമ്മൾ എടുത്തോടെ തന്നെ കൊണ്ട് വെച്ചേക്കാം. എന്തായാലും നമ്മുടെ റൈറ്റ് സൈഡിലെ ഗ്ലാസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ ലാൻഡിങ്ങിൻ്റെ മികവ് കൊണ്ട് മാത്രമാണ് ആ ഒരു ഗ്ലാസും കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുള്ളത് വേണം പറയാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഹെലികോപ്റ്റർ നമ്മൾ എടുത്തോടെ തന്നെ കൊണ്ട് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്തേക്ക്, വേറെ ഒന്നും ചെയ്യാനില്ല. ഇതെന്താണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. സൗണ്ടൊക്കെ എങ്ങോട്ടാ പോണേന്ന് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് പയ്യെ തന്നെ കൊണ്ടുപോയി ലാൻഡ് ചെയ്തേക്കാം. എൻ്റെ മോനെ, അപ്പോൾ കറക്റ്റ് ഏരിയയിൽ തന്നെ നമ്മൾ കൊണ്ടുപോയി ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലാൻഡ് ചെയ്യാൻ വലിയ രീതിയിലുള്ള ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. കാരണം കറക്റ്റ് ലാൻഡിങ് സ്പേസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൻ്റെ മണ്ടേ കൊണ്ടുപോയി നമുക്ക് എൻ്റെ മോനെ ജസ്റ്റ് ഷെയർ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ടേ കൊണ്ടുപോയി ലാൻഡ് ചെയ്യുന്ന മാത്രമാണ് ഒരു റിസ്ക് ടാസ്ക് എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി പുള്ളിക്കാരൻ്റെ ലൈഫും കാര്യങ്ങളൊക്കെ ബാക്കി ഉണ്ടാവും എന്നുള്ള കാര്യം ഒന്ന് അറിഞ്ഞൂടെ. കാരണം ഗവൺമെൻറ് നല്ല രീതിയിൽ തന്നെയാണ് തിരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. എന്തായാലും പുള്ളിക്കാരൻ ജസ്റ്റ് പേടിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഏരിയയിലോട്ട് ഹൈലൗട്ടിന് വേണമെങ്കിൽ പോരാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ വേണ്ടെന്നാണ് പറഞ്ഞില്ല. പുള്ളിക്കാരൻ നമ്മളിന്നാൽ വലിയ രീതിയിലുള്ള വിശ്വാസം കാര്യങ്ങളൊന്നും ആയിട്ടില്ലെന്നാണ് തോന്നുന്നത്. അതെന്താണ് സീനെന്നുള്ള കാര്യമൊന്നും നമുക്ക് അറിഞ്ഞൂടെ. എന്തായാലും അത് നമുക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് നമ്മുടെ കാറും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ നമ്മുടെ ഷോറൂമിലേക്ക് തന്നെ പോയേക്കാം. ബെന്നി ലാമറും വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കാറും കാര്യങ്ങളും ഡെലിവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ലംബോർഗിനി മൊറാൽഗോ എന്ന് പറഞ്ഞ കാരണം കുറച്ച് ഓൾഡ് മോഡൽ കാറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതിന് വലിയ രീതിയിലുള്ള ക്യാഷും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. ബെന്നി പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3.5 പിന്നെ $4 മില്യൺ നമ്മൾ ജസ്റ്റ് ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ കാറും കാര്യങ്ങളൊക്കെ ആ ഒരു ക്യാഷിന് വിറ്റ് പോവാന്ന് പറഞ്ഞിരിക്കുവാണെങ്കിൽ തന്നെ നമുക്ക് ലാഭമാണ്. കാരണം ആ ഒരു മോഡൽ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കുറച്ച് ബാഡ് മോഡലും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പഴയ ഒരു മോഡലാണ്. അതിൻ്റെ ഇൻറ്റീരിയറൊന്നും വലിയ രീതിയിലുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ നമ്മൾ ജസ്റ്റ് അതിൻ്റെ സൗണ്ടും എക്സോസ്റ്റും കൊണ്ട് മാത്രമാണ് നമ്മൾ അന്ന് ആ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ജസ്റ്റ് വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടാൽ ജസ്റ്റ് മനസ്സിലാവും. എന്തായാലും നമ്മൾ ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഏകദേശം ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് ബെന്നി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ജസ്റ്റ് ഷോറൂമിൻ്റെ അടുത്ത് എൻ്റെ മുന്നിൽ ജസ്റ്റ് അങ്ങനെ ഇടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പം പുള്ളിക്കാരൻ ജസ്റ്റ് എവിടെ? ഓക്കെ, പുള്ളിക്കാരൻ കുഴപ്പമൊന്നുമില്ല, എണീറ്റ് ഓടുന്നുണ്ട്. എന്തായാലും സീനും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, നേരെ ഷോറൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷോറൂം കംപ്ലീറ്റ് ആയിട്ട് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഡോഗ്സും പിന്നെ ഗാർഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഡോഗ്സിന് എന്തിനാണ് വെച്ചെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡോഗ്സിനെ നമ്മൾ ഗാങ്സിനായിട്ട് ഗണ്ണിൻ്റെ മുമ്പിൽ നിൽക്കാനല്ല നമ്മളത് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ജസ്റ്റ് തീവ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഷോറൂമിലേക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഡോഗ്സിനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ജസ്റ്റ് ബെന്നിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 3.5 million ഫോർ എറൗണ്ട് ആ ഒരു ഇതിലാണ് ഡീലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കി ഡീലും കാര്യങ്ങളൊക്കെ നമ്മളോട് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത്രയും ഈ ഒരു ക്യാഷിനും കാര്യങ്ങൾക്കൊക്കെ ഈ കാറ് പോകാന്നുള്ളത് തന്നെ വലിയ രീതിയിലുള്ള ലാഭം കാര്യങ്ങളൊക്കെ തന്നെയാണെന്നാണ് നമ്മൾ ബെന്നി പറയുന്നത്. എന്തായാലും കുറേ പാർട്സും കാര്യങ്ങളൊക്കെ ബെന്നി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം വണ്ടി കാര്യങ്ങളൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കണ്ടീഷൻ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻറ്റീരിയറും കാര്യങ്ങളും നമ്മൾ എന്തായാലും ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ടില്ല. ഈ ഒരു വണ്ടിക്ക് ആ ഒരു സെറ്റപ്പും കാര്യങ്ങളും മാത്രമേ കിട്ടത്തുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളും വേറെ ലെവലാണ്. ആ കാര്യത്തിന് നമുക്ക് ഈ ഒരു വണ്ടി വേറെ ഓ എൻ്റെ മോനെ. അപ്പോൾ സൗണ്ടിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത കാറാണ് നമ്മുടെ ലംബോർഗിനി മൊറാൽഗോ എന്ന് പറഞ്ഞിട്ടുള്ളത്. ബാക്കി വലിയ രീതിയിലുള്ള പെർഫോമൻസും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ആ ഒരു ലൊക്കേഷനിലേക്ക് പോയേക്കാം. നമ്മുടെ സിറ്റിയിലുള്ള പൂളിൻ്റെ ലൊക്കേഷനിലാണ് പുള്ളിക്കാരൻ ഉള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പൂളും കാര്യങ്ങളൊക്കെ കളിക്കുന്ന ഏരിയയിൽ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ടേക്ക് പോയി നോക്കാം. എൻ്റെ മോനെ, അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ ബെന്നി ഏകദേശം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഓ സീന്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ജസ്റ്റ് ബ്രേക്കും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചവിട്ടുമ്പോൾ വണ്ടി ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി പോകുന്നുണ്ടെന്ന് തോന്നുന്നു. എന്താണ് സീൻ എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. ബാക്കി കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റ് തന്നെയാണ്. നമുക്ക് ഓവർ സ്പീഡിൽ നമുക്ക് ഇത്രയും കൺജക്സ്റ്റഡ് ഏരിയയിലൂടെ നമുക്ക് പോകാൻ പറ്റത്തില്ല. നമുക്ക് വലിയ ഹൈവേയും കാര്യങ്ങളൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറാണ് ഞാൻ പറഞ്ഞത്. ഒരു കുറച്ച് ഓൾഡ് മോഡലും കാര്യങ്ങളൊക്കെ പോലെ തന്നെയുണ്ട്. ഓക്കെ, നേരെ നമ്മുടെ പൂളിൻ്റെ ലൊക്കേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് പുള്ളിക്കാരൻ നിൽക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പൂളിൻ്റെ ഗാർഡനിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് വണ്ടി അതിൻ്റെ അകത്തോട്ട് തന്നെ കയറ്റേണ്ടി വരും. അതിൻ്റെ ശേഷം നമുക്ക് പുള്ളിക്കാരനോട് കണ്ടിട്ട് ഡീലും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും ഉറപ്പിക്കാം. എന്തായാലും നമ്മൾ ജസ്റ്റ് ക്യാഷും കാര്യങ്ങളൊക്കെ ഒരു $4 million കാര്യങ്ങളും എന്തായാലും നമ്മൾ പുള്ളിക്കാരനോട് പറയും. ഇപ്പോഴും ക്യാഷിൻ്റെ കാര്യത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഡീലും കാര്യങ്ങളും ആയിട്ടില്ല. അതാണ് സീനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. ഇങ്ങനെ ഈ ഒരു ലൊക്കേഷനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലും ജസ്റ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും ജസ്റ്റ് ചോദിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരൻ ജസ്റ്റ് ഫോൺ കോളിലൊക്കെ ആയിരുന്നു. എന്തായാലും പുള്ളിക്കാരനോട് നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ $3.5 million പറഞ്ഞപ്പോൾ, നമ്മൾ $4 million പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ജസ്റ്റ് $3.5 million ആണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവസാനം നമ്മൾ ജസ്റ്റ് $3.8 million നമ്മൾ ജസ്റ്റ് ഈ ഒരു
കമ്പനി കാറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീൽ ചെയ്ത് വെച്ചേക്കുവാണ്. പുള്ളിക്കാരൻ ജസ്റ്റ് സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും ക്യാഷും കാര്യങ്ങളൊക്കെ ആ ബെഞ്ചിന്റെ പുറകെ തന്നെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മളോട് എന്തായാലും ജസ്റ്റ് എടുത്തോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ $3.8 million കാര്യങ്ങൾക്കൊക്കെ വേണ്ടിട്ട് തന്നെയാണ് ആ കാറും കാര്യങ്ങളും നമ്മൾ സെയിലാക്കിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഒരു കച്ചവടം കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു എന്ന് പറയാൻ വേണ്ടി. പുള്ളിക്കാരനും വലിയ രീതിയിൽ നഷ്ടമില്ല, നമുക്കും വലിയ രീതിയിൽ നഷ്ടമില്ല. ഓക്കെ, സമയം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഡീലും കാര്യങ്ങളുടെ ഒക്കെ പറഞ്ഞിട്ട്. എന്തായാലും പുള്ളിക്കാരൻ ജസ്റ്റ് വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് പോകാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെയാണ്. പുള്ളിക്കാരൻ വലിയ രീതി ക്യാഷും കാര്യങ്ങളൊന്നും ഉള്ള ആളല്ല, അതുകൊണ്ടാണ് നമ്മളോടത്തുനിന്ന് ഈ ഒരു കാറും കാര്യങ്ങളും കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ തന്നെ ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ യാതൊരു രീതിയിലുള്ള കള്ളത്തരം നമ്മൾ എന്തായാലും ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ലംബോർഗിനി മൊറാർഗിനി നമ്മൾ ഇന്ന് സെയിലായി പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മൈക്കിൾ ജസ്റ്റ് ആ സൈക്കിളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എങ്ങോട്ടോ റൈഡും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ചിലപ്പോൾ പുള്ളിക്കാരൻ ജസ്റ്റ് ഈ ഒരു പൂളും കാര്യങ്ങളും കറങ്ങാൻ വേണ്ടി പോയതായിരിക്കും. പുള്ളിക്കാരൻ ജസ്റ്റ് ഇങ്ങനത്തെ വൈബ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം ഈ ഒരു ടൈമും കാര്യങ്ങളൊക്കെ ആയപ്പോഴേക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ജസ്റ്റ് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്ത് വെക്കുവാണ്. പുള്ളിക്കാരൻ എപ്പോൾ വരും എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടെ. എന്തായാലും മിക്കവാറും നമ്മളിവിടെ പോസ്റ്റ് ആവാനാണ് ചാൻസ് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുവാണ്. കണ്ടന്റ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ സെറ്റ് ആക്കിയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം സോ അണ്ടിൽ വി സീ ഇൻ നെക്സ്റ്റ് ടൈം, ടേക്ക് കെയർ, ബി സേഫ് ആൻഡ് ബൈ.